ഹലോ, വെൽക്കം ബാക്ക് ടു വീട്ടുവൈദ്യം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഫക്കെട്ട് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് കഫക്കെട്ട്. അതേപോലെ തന്നെ ചുമ, കഫമുള്ള ചുമയൊക്കെ ഒറ്റയടിക്ക് തന്നെ ഈ ഒരു സാധനം കുടിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഉള്ളിലുള്ള കഫമൊക്കെ പെട്ടെന്ന് പോകുന്നതാണ്. നമ്മളത് ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യണത്. കോഴിമുട്ടയിൽ നാടൻ മുട്ടയായിരിക്കും നല്ലത്. നാടൻ മുട്ട കിട്ടുകയാണെങ്കിൽ അതായിരിക്കും എടുക്കാൻ നല്ലത്. അതേപോലെ നമ്മൾ കടകളിൽ വാങ്ങിക്കണം മുട്ടയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒരു മുട്ട നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. ഒരേ ഒരു മുട്ടയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്കൊന്ന് പൊട്ടിച്ച് ഒഴിക്കണം. ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഇച്ചിരി ചെറിയ ബൗളോ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ നമുക്കൊന്ന് ബോയിൽ ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിന് എടുക്കുന്നത്. സാധാരണ മുട്ട വാട്ടിയിട്ടാണ് നമ്മളിത് ചെയ്യാറ്. അപ്പോൾ മുട്ട വാട്ടി ഇതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ചുക്കിൻ്റെ പൊടി, ചുക്കല്ലെങ്കിൽ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ടാലും മതി. ഇതിലിപ്പോൾ ചുക്കിൻ്റെ പൊടിയാണ് ഞാനിവിടെ ഇടുന്നത്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും ചുക്കിൻ്റെ പൊടി. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുരുമുളക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നും കൂടിയാണ്. ചുമയൊക്കെ പെട്ടെന്ന് മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി നമ്മളിതിലേക്ക് പൊടിച്ചതാണ് കേട്ടോ ഇടുന്നത്. കുരുമുളക് ഞാനിവിടെ പൊടിച്ചതാണ്. ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചേക്കണം മഞ്ഞൾപ്പൊടി ആണെങ്കിൽ അതായിരിക്കും നല്ലത്. അതാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമ്മുടെ സാധാ ആണെങ്കിൽ കുഴപ്പമില്ല, നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഇതെല്ലാവരും കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ആക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ നമുക്ക് കുടിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇതേപോലെ കുടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും കൂടി ചെയ്യുന്നതാണ്. അതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതായത് വാട്ടണേൻ്റെ ഒരു ടേസ്റ്റ് വാട്ടിയിട്ടാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. വാട്ടി കഴിയുമ്പോൾ ഒരു മുട്ടയ്ക്കൊരു പ്രത്യേക ഗുണവും കൂടും. അപ്പോൾ വാട്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ വാട്ടണേക്കാളും നല്ലത് നമുക്ക് ഇതേപോലെ ബോയിൽ ചെയ്താലും മതി. ഡയറക്റ്റ് അല്ല, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുകയാണ്. ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ ആ ഒരു വാട്ടണേൻ്റെ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ഒന്നെങ്കിൽ ഞാനിവിടെ എടുക്കുന്നത് പുട്ടിൻ്റെ കുടമാണ്. പുട്ടുകുടത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്കത് ചൂടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആവിയിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ മറ്റേതാവുമ്പോൾ വെള്ളത്തിലിട്ട് വേവിക്കണ പോലെയാണ്. വെള്ളത്തിലിട്ട് ഈ പാത്രം ഡബിൾ ബോയിൽ ചെയ്യുമല്ലോ നമ്മൾ, അതേപോലെ ആയിരിക്കും. ഏതാണെങ്കിലും ഗുണം എല്ലാം ഒരേപോലെയാണ്. വാട്ടി കുടിക്കുമ്പോഴും ഇതേപോലെ ചെയ്യുമ്പോഴും ഒക്കെ ഗുണം ഒരേപോലെ തന്നെയാണ്. നമ്മുടെ എത്ര വലിയ കഫമുള്ള ചുമയൊക്കെ ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് മാറ്റി എടുക്കാവുന്നതാണ്. ഇത് ഈ ഒരു ചെറിയ ചൂടോടുകൂടി നമ്മളങ്ങോട്ട് വെറും വയറ്റിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം എങ്ങനെയാണെങ്കിലും നമുക്കിത് കുടിക്കാവുന്നതാണ്. വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും ഉത്തമം. പെട്ടെന്ന് തന്നെ നമ്മുടെ കഫമൊക്കെ നല്ലതുപോലെ പെട്ടെന്ന് പോകുന്നതാണ്. കഫമുള്ള ചുമയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്. ഈ ഒരു സമയത്ത് എല്ലാവർക്കും നല്ലൊരു ചുമയൊക്കെ ആയിരിക്കും. നല്ലൊരു കാലാവസ്ഥയല്ലല്ലോ നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ചുമ മാറാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ കഫക്കെട്ടിനും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികളിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്കതൊന്ന് ചിക്കി എടുക്കാവുന്നതാണ്. ഇത് ചിക്കി എടുത്തിട്ട് കുട്ടികളെയും കൊണ്ട് കഴിപ്പിക്കാവുന്നതാണ്. ഉപ്പൊന്നും ചേർക്കണ്ട. ഉപ്പ് ചേർക്കുക, മുട്ടയിലൊരു ചെറിയൊരു ഉപ്പിൻ്റെ ടേസ്റ്റിൻ്റെ ഉപ്പ് ചേർക്കാതെ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ചിക്കി എടുത്തിട്ട് കുട്ടികളെയും കൊണ്ട് കഴിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികളിലുള്ള കഫക്കെട്ടും അതേപോലെ തന്നെ ചുമയൊക്കെ പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്. നല്ലൊരു ഹോം റെമഡിയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്യുക. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഹോം റെമഡി ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ബൈ ബൈ.